വിശപ്പ് വന്നാലും ദാഹം വന്നാലും വിഷമം വന്നാലും സന്തോഷം വന്നാലൊക്കെ ഒറ്റേപോലെ ഞങ്ങൾ കുടിക്കുന്ന ഒരു സാധനമാണ് ചായ. അപ്പോൾ ഇല്ലേ രാത്രി ഇങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ടും കിടന്ന ടൈമിൽ ഡിനുവിന് വിശക്കണമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ വിശക്കണവനൊരു ചായ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് അടുക്കളയിൽ ഒറ്റയ്ക്ക് പോകാൻ പേടിയായത് കൊണ്ട് ഞാൻ ഡിനുവിനെയും വിളിച്ചുകൊണ്ടാണ് കൂട്ടുപോയത്. അപ്പോൾ ഞാൻ നിങ്ങളെ എൻ്റെ പുതിയ അടുക്കളയുടെ സെറ്റപ്പും കൂടെ ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഡിനുവിന് വിശപ്പ് ഒട്ടും സഹിക്കാൻ പറ്റണില്ലാന്ന് പറഞ്ഞാൽ ഒരു ആപ്പിൾ എടുത്ത് കഴിച്ചിട്ട്. അപ്പോൾ എനിക്കും അത് കണ്ടപ്പോൾ കഴിക്കാൻ തോന്നി. അവിടെ എത്ര ഫ്രൂട്ട്സ് ഇരിക്കണം കണ്ടാലും ഞാനെടുത്ത് കഴിക്കാറില്ല. പക്ഷെ ആരെങ്കിലും കഴിക്കണ കണ്ടാൽ എനിക്കപ്പോൾ വേണം. കുറേ നേരം നമ്മളിവിടെ നിന്നിട്ട് ചായ തിളക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം നമ്മളവിടെ സംസാരിച്ചൊക്കെ ഇരുന്ന് അപ്പോഴത്തേക്ക് ഡിനുവിന് പിന്നെയും വിശക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ ബദാം വെള്ളത്തിലിട്ടതുണ്ടായിരുന്നു. അമ്മ എന്തോ ഇട്ട് വെച്ചതാണ് രാവിലെ കഴിക്കാൻ. അതെടുത്ത് ഞാനും ഡിനുവും കൂടി കഴിച്ചു. സത്യം പറയല്ലോ ആ ടൈമിൽ ആ ഒരു ബദാം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു വെള്ളത്തിലിട്ട്. അപ്പോൾ ഞാൻ പിന്നെയും കുറച്ചും കൂടി ബദാം എടുത്ത് ഇട്ടിട്ടുണ്ട് നാളെ രാത്രിയും കഴിക്കാമെന്നുള്ളൊരിതിൽ. അപ്പോഴത്തേക്ക് നമ്മുടെ ചായ തിളച്ചിട്ടാ. പിന്നെ ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു രണ്ട് വലിയ ഗ്ലാസ് എടുത്ത് വെച്ചു. പക്ഷേ എന്ത് ചെയ്യാനാ, ഞാൻ വെച്ച വെള്ളം കുറച്ച് കുറവായിപ്പോൾ അതുകൊണ്ട് ഒരു ഗ്ലാസ് ഫുൾ ഒരാൾക്ക് കിട്ടിയില്ല കേട്ടോ. പകുതി കിട്ടിയില്ല. എന്നാലും നമ്മൾ പിന്നെ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് കുടിക്കാമല്ലോ എന്ന് ഓർത്തപ്പോഴാണ് അവിടെ ഒരു കരച്ചിൽ കേട്ടത്. ചെന്ന് നോക്കിയപ്പോൾ ആരാ, നമ്മുടെ റൂത്ത് മോൾ എഴുന്നേറ്റിട്ടുണ്ട്. അവൾക്ക് ഇടക്കിടക്ക് ഫീഡ് ചെയ്യണതുകൊണ്ട് ഇടക്കിടക്ക് കുട്ടി എഴുന്നേൽക്കാറുണ്ട്. അങ്ങനെ ഞാൻ അവളെ ഫീഡൊക്കെ ചെയ്തിട്ട് പിന്നെ ഞാൻ ചായ കുടിക്കായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഡിനു മറ്റേ സപ്പോട്ട അല്ലെങ്കിൽ എന്തെന്നാ നിങ്ങളുടെ നാട്ടിൽ എന്തെന്നാ പറയുന്നത്, ഞങ്ങളുടെ നാട്ടിൽ സക്കു എന്നാണ് കേട്ടോ പറയുന്നത്, അതും കഴിച്ചു. പിന്നെ ഒരു ഗ്ലാസ്സും പൊട്ടിച്ചിട്ട് ഡിനുവും ഞാനും കൂടെ കിടന്ന് ഉറങ്ങി.